നമസ്കാരം ജോർജ് ചേട്ടാ. എന്തോ എവിടെയാ വീട്? എൻ്റെ വീട് കൊല്ലപ്പള്ളിയിൽ നിന്ന് എടാച്ചേരിക്കുള്ള വഴിക്ക്. ആ, അവിടെ വളത്തിന്റെ കടയാണല്ലേ? ഇപ്പൊ കട നിർത്തി. ആ, ഈ അലർജി വന്ന അലർജി പ്രശ്നമായതുകൊണ്ട്. ഓക്കെ. എന്തൊക്കെ അലർജിയുടെ ബുദ്ധിമുട്ടുകളായിരുന്നു ചേട്ടന്? എനിക്ക് ചുമ, കഫക്കെട്ട്, ആ, ശ്വാസം മുട്ടല് ഭയങ്കര കൂടുതലായിട്ടുണ്ട്. ഭയങ്കര കൂടുതലായി പോയി. പലരെയും കണ്ട് മരുന്ന് പിടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഡോക്ടറുടെ വിവരം അറിയുന്നത്. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പം നമ്മൾ ഒരു മാസം ആവുന്നേ ഉള്ളൂ. ഒരു മാസം ആകുന്നു. 20 ദിവസം ഗുളിക കഴിച്ചു. നമ്മളൊരു ഇഞ്ചക്ഷനും എടുത്തായിരുന്നു. ഇഞ്ചക്ഷൻ എടുത്തു. ഇൻഹേലർ മരുന്ന് സ്റ്റാർട്ട് ചെയ്തായിരുന്നു അല്ലേ? അതെ. എങ്ങനെയുണ്ട് ആകെ മൊത്തം? കുഴപ്പമൊന്നുമില്ല. നല്ലപോലെ കുറഞ്ഞോ? നല്ലവണ്ണം കുറഞ്ഞു. എനിക്ക് ഭക്ഷണം കഴിക്കാറായി, പുറത്തിറങ്ങാറായി. മറ്റേ പുറത്തിറങ്ങുകയില്ല, തണുപ്പ് അടിക്കത്തില്ല, കാറ്റടിക്കത്തില്ല. അതൊക്കെ ഒരു പരിമിതി വരെ. ഇപ്പം എത്ര വയസ്സുണ്ട് ജോർജ് ചേട്ടന്? എനിക്ക് 78. ഒരു 100 വയസ്സ് വരെ ജീവിക്കട്ടെ. നല്ല ആരോഗ്യമായിട്ട്. അത് വേണ്ട, ആരോഗ്യമായിട്ട്. അത് തന്നെ, ആരോഗ്യമായിട്ട് 100 വർഷം വരെ കിടന്ന് ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. അമ്മയുടെ പേരെങ്ങനെയാ? ഓക്കെ. അപ്പോൾ നമുക്ക് അതിൻ്റെ അലർജിയുടെ ഇമ്മ്യൂണോതെറാപ്പി ഇന്ന് സ്റ്റാർട്ട് ചെയ്യണം അല്ലേ? വേണ്ട? ശരി, ആയിക്കോട്ടെ. ഇപ്പോൾ എന്തായാലും ഇഞ്ചക്ഷൻ എടുത്തിട്ട് മറ്റേ ഇൻഹേലർ മരുന്നും എടുത്തപ്പോൾ തന്നെ ഇത്രയും കുറവുണ്ടല്ലോ. ബാക്കിയും കൂടി കുറയും. ചേട്ടൻ്റെ നമ്പർ ഒന്ന് പറയുന്നതിന് കുഴപ്പമുണ്ടോ? ഫോൺ നമ്പർ ഓക്കെ. അപ്പം ചേട്ടൻ്റെ നമ്പർ 94 95 08 05 0. അപ്പം ഇതുപോലുള്ള സമാന ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ഒന്ന് വിളിച്ച് സംസാരിക്കാമല്ലോ. ആണോ? അപ്പോൾ ഒത്തിരി സന്തോഷം ജോർജ് ചേട്ടനാ. മെറി ക്രിസ്മസ് ആൻഡ് ഹാപ്പി ന്യൂ ഇയർ ഇൻ അഡ്വാൻസ്.